ഐ എം ബിച്ചു, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇതെന്റെ പ്രിപ്പയർ ചെയ്തിട്ടെടുക്കുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. ഞാൻ ഈ വീഡിയോ ഈ മാസം 5-ാം തീയതി ആയിരുന്നു, അതായത് 5-ാം തീയതി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ സഞ്ജു ടെക്കിയുടേതും പാലക്കാരൻ പുള്ളിക്കാരൻ്റെ തമ്മിലൊരു ആ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഇഷ്യൂ ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് ആ വീഡിയോയിൽ ഇട്ടതാണ്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാനത് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തെന്നുള്ളത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തി പറഞ്ഞത്. ഇപ്പം ആ വീഡിയോ നോക്കിയപ്പോഴത്തേക്കിന് അതിനകത്തില്ല, അത് യൂട്യൂബ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു, റിമൂവ് ചെയ്തിരിക്കുന്നു. അപ്പം അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് സംഭവിച്ചതെന്നും എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ് ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലായി, പക്ഷേ അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയായിരിക്കും വന്നിട്ടുള്ളത്. എനിക്ക് ആ വീഡിയോ ഒന്നുകൂടെ റീപോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ റീപോസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ചെയ്യണം, അതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എൻ്റെ ഫസ്റ്റ് വീഡിയോക്ക് അത്യാവശ്യം നല്ല റീച്ചായിരുന്നു കിട്ടിയത്. തുടക്കം തന്നെ ഒരു 3K ആ വീഡിയോയ്ക്ക് റീച്ച് വന്നുകൊണ്ടിരുന്നതായിരുന്നു, ഒന്ന് നിന്നുപോയിട്ടില്ലായിരുന്നു. വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് സഞ്ജു ടെക്കി ആ വീഡിയോക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോ കിട്ടുന്ന നല്ലൊരു കാര്യമായിരുന്നു, പക്ഷേ എന്തോ ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിനകത്ത് ഉണ്ടായിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ എന്തുവാണെന്ന് ഈ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ എൻ്റെ 2-ാം വീഡിയോ ഞാൻ ഇന്ന് 8 മണിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ, ബിച്ചു സ്റ്റോക്ക് എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എനിക്ക് ഫസ്റ്റ് വീഡിയോയിൽ തന്ന ഒരു സപ്പോർട്ട് തന്നെ 2-ാമത്തെ വീഡിയോയും തരണം. തീർച്ചയായിട്ടും നല്ല നല്ല കണ്ടൻറ്റുകളായിട്ട് ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും. ആർക്കും ആരെ മുഷിപ്പിച്ച് പോവുക അങ്ങനൊന്നും ഞാൻ ചെയ്യത്തില്ല. ക്ലിയറായിട്ട് പറയാനുള്ളത് ക്ലിയറായിട്ട് തന്നെ പറഞ്ഞ് ഞാൻ ഈ ചാനലിലൂടെ പോകുന്നതായിരിക്കും. അപ്പം എനിക്ക് ഫസ്റ്റ് വീഡിയോയിൽ തന്ന സപ്പോർട്ട് എൻ്റെ തുടർച്ചയായ വീഡിയോകളിലും ഉണ്ടായിരിക്കണം. പിന്നെ ഞാനായിട്ട് എൻ്റെ ഈ ഫസ്റ്റ് വീഡിയോ, അതായത് ഈ സൂരജ് പാൽക്കാരൻ്റെ വീഡിയോ ഞാൻ റിമൂവ് ചെയ്തതല്ല, ഓട്ടോമാറ്റിക് കോപ്പിറൈറ്റ് ഇഷ്യൂ എങ്ങനെയാണത് വന്നതെന്ന് എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല. റിമൂവായി പോയതാണ് പാൽക്കാരൻ്റെ വീഡിയോ, ഞാനല്ല റിമൂവ് ചെയ്തത്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രിപ്പയർ പോലും ചെയ്യാത്ത ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം ഓക്കെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം എൻ്റെ 8 മണിക്കൊരു വീഡിയോ ഉണ്ട്, എല്ലാവരും തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോയ്ക്ക് അത്രയും വ്യൂസിനെ തന്ന്, എനിക്ക് 2-ാമത്തെ വീഡിയോ എടുക്കാനായിട്ട് പ്രചോദിപ്പിച്ച, നല്ലൊരു പ്രോത്സാഹനം തന്ന എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് ദിസ് ഈസ് സൈനിങ് ഔട്ട്. ബൈ ബൈ, ടാറ്റാ.